തുരുത്തുകളും ജലാശയങ്ങളും നിറഞ്ഞ കൊച്ചിയിൽ പാലങ്ങളില്ലാത്ത കാലത്ത് പ്രണയം വിരിഞ്ഞത് ഏറെയും യാത്രാ ബോട്ടുകളിലായിരുന്നു. കായലിലെ ഇളം കാറ്റ് പലരുടെയും ഹൃദയം കൈമാറുന്നതിന് സാക്ഷിയായി. ചാത്തനാട്ടുകാരായ രഘുവരനും സീനയും ഓർക്കുകയാണ് അന്നത്തെ പ്രണയയാത്ര. പുതിയ കൊച്ചിയിൽ നിന്ന് പഴയ കൊച്ചിയിലേക്കാണ് ഈ യാത്ര. അന്ന് ഈ കായലിൽ ഒഴുകി നടന്ന നൗകകളിലെ പ്രണയം തേടി. നിന്റെ താരഹാരമിളകി സോമബിംബ കാന്തി ശീതളാംഗമേകി. സഹധർമ്മിണി സീനയുടെ കൈ മുറുകെ പിടിച്ച് ചാത്തനാടുകാരനായ രഘുവരൻ പാടുന്നത് ബോട്ട് യാത്രകൾ മാത്രം ആശ്രയമായ കാലത്തെ പ്രണയം നെഞ്ചിലേറ്റിയാണ്. അതൊരു കാലമായിരുന്നു. രാവിലെ ഞാൻ അപ്പുറത്തെ കരയിന്നാണ് കയറുന്നത്. ആ കരയിന്ന് കയറുമ്പോ ഞാൻ ഈ ബോട്ടിൽ ഉണ്ടാന്ന് നോക്കുകയും ഇല്ലാന്ന് ഇല്ലെങ്കിൽ ചില ദിവസമൊക്കെ ഇല്ലെങ്കിൽ നമുക്കതൊരു ബുദ്ധിമുട്ട് വന്നു. ഒരു മണിക്കൂറിലേറെ നീളുന്ന കായൽ യാത്ര ഒരിക്കലും ഇവർക്ക് മടുപ്പായിരുന്നില്ല. അരികത്ത് വന്നിരുന്ന വർത്താനം പറയും, തൊട്ടടുത്തടുത്തിരിക്കുവായിരുന്നു ഞങ്ങൾ. വാ അവിടെ അരികത്ത് വന്നിരിക്കുമ്പോ ഇങ്ങനെ പാട്ടൊക്കെ പാടുമായിരുന്നു. അങ്ങനെ അങ്ങനെ അങ്ങനെയാണ് കൂടുതൽ അടുത്തുകൊണ്ടേയിരുന്നത്. പ്രണയം വിവാഹത്തിലേക്ക് വഴിമാറിയപ്പോഴും ബോട്ടിലായിരുന്നു യാത്ര. അതെ, എന്റെ മനസ്സിൽ എപ്പോഴും ഓർക്കാറുണ്ട് ആ ബോട്ടിന്റെ ആ ഒരു വരവും. ശരിക്കും നമ്മളൊരു ഹെൽപ്പായിരുന്നത്, കാരണം നമ്മുടെ ജീവിതത്തിലെ ഒരു പ്രധാനപ്പെട്ട ഒരു പ്രതിസന്ധികളും തരണം ചെയ്യാനായിട്ട് അതിജീവിക്കാൻ ഒരു മനോധൈര്യവും എല്ലാം തന്നൊരു ഫീൽ ബോട്ടിലുണ്ടായിരുന്നു. ഇതൊരാളുടെ കഥ മാത്രമല്ല, ഒരുപാട് പേർ ഇങ്ങനെ ഈ ബോട്ട് യാത്രയിൽ പ്രണയിച്ചിട്ടുണ്ട്. തുരുത്തുകളെ ചേർത്തുകെട്ടി പാലങ്ങൾ വന്നു. കൊച്ചി പുതിയ കൊച്ചിയായി. ജീവിതം തിരക്കിലായി. ഇന്നെല്ലാം ഭൂതകാല കുളിരാണ്. ബോട്ട് യാത്രകളും അതിൽ കെട്ടിപ്പടുത്ത പ്രണയങ്ങളും. താമരതൻ തണ്ടുപൂ കോമളമാണികൾ കഴുകുമെൻ കൈകളും തരളിതമായി സഹിതമ്പുരു കൊച്ചിയിൽ നിന്ന് സുജിത് വയലാറിനൊപ്പം ജെവിൻ ടുട്ടു, ഏഷ്യാനെറ്റ് ന്യൂസ്.